Students, welcome back to our GS class. Today we are going to study Standard 5 GS. Okay, and the remaining part of our chapter 4, rocks and minerals. Okay, we are already studying about igneous rocks and various types of igneous rocks. And today we are going to discuss about sedimentary rocks and metamorphic rocks. Okay, what are the different types of sedimentary rocks? Okay, sandstone, shale, limestone, conglomerate. These are the different types of sedimentary rocks. Okay, and the changes of sedimentary rocks such as limestone. Okay, metamorphic rocks. The limestone changes to marble. Okay. Limestone parayna sedimentary rock aanu aa sedimentary rocks ile changes vanna adu metamorphic rock aaya marble aayi maarunu adu pole shale slate aayi maarunu sandstone quartzite aayi maarunu. Okay, so let us learn the main detail. Okay, sedimentary rocks. In the previous class we are already discussed about sedimentary rocks. Today we are going to study about different types of sedimentary rocks. Okay, sediments. Sediments are usually classified by the size of the particles. Gravel is the biggest, sand is the next, followed by clay. And silt is the smallest. Namakare sedimentary rocks alle sedimentary rocks ennu parnal endana sedimentary rocks ennu parnal sedimentary rocks form only a tiny percentage of the rocks on the earth, but they are very important. They tell us a lot about the history of life and environment on the earth. These rocks are formed in layers, with the oldest rocks at the bottom and the newest rock on the top. Okay, sedimentary rocks sometimes contain fossils. ഇതൊക്കെ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പോൾ സെഡിമെന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? What are sediments? The small particles of the rocks are known as sediments. അതായത് റോക്സിന്റെ ഏറ്റവും small particles നെ നമ്മൾ പറയുന്ന പേരാണ് sediments. ഓക്കെ, ഈ സെഡിമെൻസിനെ അതിൻ്റെ പാർട്ടിക്കിൾസിൻ്റെ സൈസ് അനുസരിച്ച് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ദ ബിഗ്ഗസ്റ്റ് ഈസ് ഗ്രാവൽ, അതായത് ഗ്രാവലാണ് സെഡിമെൻസ് ആർ യൂഷ്വലി ക്ലാസിഫൈഡ് ബൈ ദ സൈസ് ഓഫ് ദ പാർട്ടിക്കിൾസ്. അപ്പം ബിഗ്ഗസ്റ്റ് പാർട്ടിക്കിൾ എന്ന് പറയുന്നത് ഗ്രാവലാണ്. അത് കഴിഞ്ഞ് വരുന്ന നെക്സ്റ്റ് സാൻഡാണ്, ഫോളോഡ് ബൈ ക്ലേ, ആൻഡ് സിൽറ്റ് ഈസ് ദ സ്മോളസ്റ്റ്. Okay, and main types of sedimentary rocks. First one is sandstone. Okay, can you see this? This is sandstone. Sandstone is a soft rock that is made by the joining together of sand grains. Okay, it could be yellow, red or pink in color. The Red Fort in Delhi is made of റെഡ് സാൻഡ്സ്റ്റോൺ. അതായത് സാൻഡ്സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഒരു സെഡിമെൻ്ററി റോക്കാണ്. ഇറ്റ് ഈസ് എ സോഫ്റ്റ് റോക്ക് ദറ്റ് ഈസ് മെയ്ഡ് ബൈ ദ ജോയിനിങ് ടുഗദർ ഓഫ് സാൻഡ് ഗ്രെയിൻസ്. സാൻഡ് ഗ്രെയിൻസ് ജോയിൻ ചെയ്താണ് സാൻഡ്സ്റ്റോൺ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെ ഉണ്ടാകുന്നത്. ഇത് യെല്ലോ, റെഡ് ആൻഡ് പിങ്ക് കളറിൽ കാണപ്പെടുന്നു. ഡൽഹിയിലെ റെഡ് ഫോർട്ട് പണിതിരിക്കുന്നത് റെഡ് സാൻഡ്സ്റ്റോൺ ഉപയോഗിച്ചാണ്. Okay, and next one is shale. Can you see this? Okay, shale, it is made up of clay that has hardened and turned into rock. Cement is made from shale. Shale nu parayunnathu mattoru sedimentary rock aanu. It is made up of clay. Clay kondaanu shale nirmichirikkunnathu. അല്ലെങ്കിൽ ഷെയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ക്ലേ കൊണ്ടാണ്. ഈ ക്ലേ
കട്ടിയായി കഴിയുമ്പോഴത്തേക്കിന് അത് റോക്ക് ആയിട്ട് മാറുന്നു. ഈ ഷെയിലിൽ നിന്നാണ് സിമെൻ്റ് നിർമ്മിക്കുന്നത്. സിമെൻ്റ് ഈസ് മെയ്ഡ് ഫ്രം ഷെയിൽ. ഓക്കെ, നെക്സ്റ്റ് ടൈപ്പ് ഈസ് ലൈം സ്റ്റോൺ. ഓക്കെ, ലൈം സ്റ്റോൺ ഇതൊരു സെഡിമെൻ്ററി റോക്കാണ്. ലൈം സ്റ്റോൺ ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് എ മിനറൽ കോൾഡ് കാൽസൈറ്റ്. കാൽസൈറ്റ് കൊണ്ടാണ് ലൈം സ്റ്റോൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇറ്റ് ഈസ് ഫൗണ്ട് ഇൻ ദ ഷെൽസ് ആൻഡ് സ്കെൽട്ടൻസ് ഓഫ് സീ ആനിമൽസ്. അതായത് ലൈം സ്റ്റോൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മിനറലാണ് കാൽസൈറ്റ്. കാൽസൈറ്റ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കടൽ മത്സ്യങ്ങളുടെ ഷെല്ലുകളിലും സ്കെൽറ്റൻസിലുമാണ്. ഓക്കെ, ചോക്ക് ഈസ് എ കൈൻഡ് ഓഫ് ലൈം സ്റ്റോൺ. ചോക്ക് എന്ന് പറയുന്നത് ലൈം സ്റ്റോണാണ്. ലൈം സ്റ്റോണിൻ്റെ ഒരു തരത്തിലുള്ള ലൈം സ്റ്റോണാണ് ചോക്ക് എന്ന് പറയുന്നത്. ലൈം സ്റ്റോൺ ഈസ് യൂസ്ഡ് ഫോർ മേക്കിംഗ് ബ്രിക്സ്, ഗ്ലാസ് ആൻഡ് സിമെൻറ്റ്. ഗ്ലാസ്സും സിമെൻറ്റും ബ്രിക്സും ഒക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ലൈം സ്റ്റോൺ ഉപയോഗിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് കോൺഗ്ലോമറേറ്റ്. കൻ യു സീ ദിസ്? ദിസ് ഈസ് കോൺഗ്ലോമറേറ്റ്. കോൺഗ്ലോമറേറ്റ് എന്ന് പറയുന്നതും ഒരു സെഡിമെൻ്ററി റോക്കാണ്. ഇറ്റ് ഹാസ് അൺഈവൻ ടെക്സ്ചർ ആൻഡ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് പെബിൾസ് ആൻഡ് ഗ്രാവൽസ്. ഓക്കെ, ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഗ്രാവൽസും പെബിൾസും കൊണ്ടാണ്. കൻ യു സീ ദിസ്? ഓക്കെ, ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് പെബിൾസ് ആൻഡ് ഗ്രാവൽസ് ബോൺ ടുഗദർ ബൈ മിനറൽസ് ആൻഡ് സാൻഡ്. ഈ പെബിൾസും ഗ്രാവൽസും ഒക്കെ ഇവിടെ ബോൺ ചെയ്ത് വെച്ചിരിക്കുന്നത് മിനറൽസും സാൻഡും ഉപയോഗിച്ചാണ്. ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് എ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ. ഇതൊരു കൺസ്ട്രക്ഷൻ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് ഈസ് മെറ്റാമോർഫിക് റോക്സ്. ഇപ്പം നമ്മൾ പറഞ്ഞത് സെഡിമെൻ്ററി റോക്സ് ആണ്. സെഡിമെൻ്ററി റോക്സ് ആയ സാൻഡ് സ്റ്റോൺ, ഷെയിൽ, ലൈം സ്റ്റോൺ ആൻഡ് കോൺഗ്ലോമറേറ്റ്. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മെറ്റാമോർഫിക് റോക്സ് ആണ്. മെറ്റാമോർഫോസിസ്. മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റാമോർഫോസിസ് മീൻസ് ചേഞ്ച് ഇൻ ഫോം. ആസ് ദ നെയിം സജസ്റ്റ്, മെറ്റാമോർഫിക് റോക്സ് ആർ ഫോംഡ് ഫ്രം സെഡിമെൻ്ററി ഓർ ഇഗ്നിയസ് റോക്സ്. യൂഷ്വലി വെൻ ഹീറ്റ് ഓർ പ്രഷർ ആക്ട് ഓൺ സെഡിമെൻ്ററി ഓർ ഇഗ്നിയസ് റോക്സ്, ദേ ചേഞ്ച് ഇൻ ടു മെറ്റാമോർഫിക് റോക്സ് ഓവർ ടൈം. അതായത് മെറ്റാമോർഫോസിസ്, നമ്മൾ മെറ്റാമോർഫോസിസ് നെക്കുറിച്ച് പഠിച്ചതാണ്. മെറ്റാമോർഫോസിസ് എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഇൻ ഫോം, അതായത് രൂപമാറ്റം വരിക. ആസ് ദ നെയിം സജസ്റ്റ്, മെറ്റാമോർഫിക് റോക്സ് ആർ ഫോംഡ് ഫ്രം സെഡിമെൻ്ററി ഓർ ഇഗ്നിയസ് റോക്സ്. മെറ്റാമോർഫിക് റോക്സ് ഫോം ചെയ്തിരിക്കുന്നത് സെഡിമെൻ്ററി റോക്കിൽ നിന്നോ ഇഗ്നിയസ് റോക്സിനോ രൂപമാറ്റം വന്നാണ് മെറ്റാമോർഫിക് റോക്ക് ഫോം ചെയ്യുന്നത്. ഓക്കെ, എങ്ങനെയാണ് ഈ സെഡിമെൻ്ററി റോക്കും ഇഗ്നിയസ് റോക്സും മെറ്റാമോർഫിക് റോക്കായിട്ട് മാറുന്നത്? വെൻ ഹീറ്റ് ഓർ പ്രഷർ ആക്ട് ഓൺ ദ സെഡിമെൻ്ററി ഓർ ഇഗ്നിയസ് റോക്സ്, ദേ ചേഞ്ച് ഇറ്റ് മെറ്റാമോർഫിക് റോക്സ് ഓവർ ടൈം. അതായത് ഇഗ്നിയസ് റോക്സും അതുപോലെ സെഡിമെൻ്ററി റോക്സിനും ഹീറ്റും പ്രഷറും മൂലം സെഡിമെൻ്ററി റോക്സും ഇഗ്നിയസ് റോക്സും രൂപമാറ്റം വന്ന് കാലക്രമേണ മെറ്റാമോർഫിക് റോക്കായിട്ട് മാറുന്നു. ഓക്കെ, അതായത് ഈച്ച് ടൈപ്പ് ഓഫ് സെഡിമെൻ്ററി റോക്ക് സ്റ്റാൻഡ്സ് ഇൻ ടു ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് മെറ്റാമോർഫിക് റോക്ക്. അതായത് സെഡിമെൻ്ററി റോക്കായ ലൈം സ്റ്റോൺ ടേൺസ് ഇൻ ടു മാർബിൾ. ലൈം സ്റ്റോൺ ആണ് മാർബിളായിട്ട് മാറുന്നത്. ഓക്കെ, ലൈം സ്റ്റോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈം സ്റ്റോൺ ഒരു സെഡിമെൻ്ററി റോക്കാണ്, അത് മാർബിളായിട്ട് മാറുന്നു. മാർബിൾ ഹാസ് എ ഗ്ലീമിംഗ് സർഫസ്. ഇറ്റ് ഈസ് യൂസ്ഡ് ടു മേക്ക് സ്റ്റാച്യൂസ് ആൻഡ് ഫ്ലോസ്. സ്റ്റാച്യൂസും ഫ്ലോസും ഒക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മാർബിളാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷെയിൽ എന്ന് പറഞ്ഞാൽ, ഷെയിൽ ഈസ് എ കൈൻഡ് ഓഫ് സെഡിമെൻ്ററി റോക്ക്. ഷെയിൽ ടേൺസ് ഇൻ ടു തിൻ ലെയേർഡ് സ്ലേറ്റ്. ഷെയിൽ സ്ലേറ്റായിട്ട് മാറുന്നു. വിച്ച് ഈസ് യൂസ്ഡ് ടു മേക്ക് ബ്ലാക്ക് ബോർഡ്സ്, റൂഫ്സ്. ഓക്കെ, ക്യാൻ യു സീ ദിസ്? ദിസ് ഈസ് സ്ലേറ്റ്. ഷെയിൽ ടേൺസ് ഇൻ ടു തിൻ ലെയേർഡ് സ്ലേറ്റ് വിച്ച് ഈസ് യൂസ്ഡ് ടു മേക്ക് ബ്ലാക്ക് ബോർഡ്സ്, റൂഫ് ടൈൽസ് ആൻഡ് സ്ലേറ്റ്സ്. സ്ലേറ്റും ബ്ലാക്ക് ബോർഡും
അതുപോലെ റൂഫ് ടൈൽസും ഒക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സ്ലേറ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഷെയിൽ, അതായത് സെഡിമെൻ്ററി റോക്കായ ഷെയിലാണ് സ്ലേറ്റായിട്ട് മാറുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് ക്വാർട്സൈറ്റ്. ക്വാർട്സൈറ്റ് എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? ആ സാൻഡ്സ്റ്റോൺ ടേൺസ് ഇൻ ടു ക്വാർട്സൈറ്റ് വിച്ച് ഈസ് റിച്ച് ഇൻ മിനറൽ ക്വാർട്സ്. ക്വാർട്സൈറ്റ് ഈസ് യൂസ്ഡ് ടു മേക്ക് ഗ്ലാസ്. ക്വാർട്സൈറ്റ് ആണ് ഗ്ലാസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ക്വാർട്സൈറ്റ് എന്ന് പറഞ്ഞാൽ സെഡിമെൻ്ററി റോക്കായ സാൻഡ്സ്റ്റോണിന് രൂപമാറ്റം വന്ന് മെറ്റാമോർഫിക് റോക്കായ ക്വാർട്സൈറ്റായിട്ട് മാറുന്നു. ഓക്കെ, സാൻഡ്സ്റ്റോൺ ആണ് ക്വാർട്സൈറ്റായിട്ട് മാറുന്നത്. ക്വാർട്സൈറ്റ് നമ്മൾ ഗ്ലാസ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് വൺ ഈസ് ഇഗ്നിയസ് റോക്സ്. ഇപ്പം നമ്മൾ സെഡിമെൻ്ററി റോക്സ് എങ്ങനെയാണ് മെറ്റാമോർഫിക് റോക്സ് ആയിട്ട് മാറുന്നതെന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് വൺ ഇഗ്നിയസ് റോക്ക്. ഇഗ്നിയസ് റോക്സ് ക്യാൻ ഓൾസോ ടേൺ ഇൻ ടു മെറ്റാമോർഫിക് റോക്സ്. ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇഗ്നിയസ് റോക്സ് പഠിച്ചപ്പോൾ പഠിച്ചതാണ് ഗ്രാനൈറ്റ് അല്ലേ. ഇഗ്നിയസ് റോക്സിനകത്ത് വരുന്നതാണ് ഗ്രാനൈറ്റ്. ഫോർ എക്സാമ്പിൾ, ഗ്രാനൈറ്റ് ചേഞ്ചസ് ഇൻ ടു റെയർ റോക്ക് കോൾഡ് നൈസ്. അതായത് ഗ്രാനൈറ്റ് നൈസ് ആയിട്ട് മാറുന്നു. നൈസ് ഹാസ് ലെയേഴ്സ് ഓഫ് മിനറൽസ് കോൾഡ് ബാൻസ്. ഈ നൈസിൽ മിനറൽസിൻ്റെ ലെയേഴ്സ് കാണപ്പെടുന്നു, അതിന് പറയുന്ന പേരാണ് ബാൻസ്. ഓക്കെ, നൈസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഗ്നിയസ് റോക്ക് ആയിട്ടുള്ള ഗ്രാനൈറ്റ് ആണ് നൈസ് ആയിട്ട് മാറുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഈസ് മിനറൽസ്. മിനറൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? യു ഹാവ് ലേൺ ദറ്റ് മിനറൽസ് ആർ നാച്ചുറലി ഒക്കറിങ് സബ്സ്റ്റൻസ്. ഓക്കെ, എ റോക്ക് ഈസ് യൂഷ്വലി മെയ്ഡ് അപ്പ് ഓഫ് ടു ഓർ മോർ കൈൻഡ്സ് ഓഫ് മിനറൽസ്. സയൻറ്റിസ്റ്റ് ഹാവ് ഐഡൻറ്റിഫൈഡ് അബൌട്ട് 3000 ടൈപ്പ് ഓഫ് മിനറൽസ്. ദ പാർട്ടിക്കിൾസ് ഓഫ് മിനറൽസ് ആർ അറേഞ്ച്ഡ് ഇൻ എ റിപ്പീറ്റിംഗ് പാറ്റേൺ കോൾഡ് ക്രിസ്റ്റൽസ്. അതായത് മിനറൽസിലെ പാർട്ടിക്കിൾസിനെ ഒരു റിപ്പീറ്റിംഗ് പാറ്റേണിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു, അതിന് പറയുന്ന പേരാണ് ക്രിസ്റ്റൽസ്. ദ പാർട്ടിക്കിൾസ് ഓഫ് എ മിനറൽസ് ആർ അറേഞ്ച്ഡ് ഇൻ എ റിപ്പീറ്റിംഗ് പാറ്റേൺ കോൾഡ് ക്രിസ്റ്റൽ. എ മിനറൽ ഈസ് റെക്കഗ്നൈസ്ഡ് ഓൺ ദ ബേസിസ് ഓഫ് ഇറ്റ്സ് പ്രോപ്പർട്ടീസ്. മിനറൽസിനെ നമ്മൾ എങ്ങനെയാണ് റെക്കഗ്നൈസ് ചെയ്യുന്നത്, ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? ബിക്കോസ് ഓഫ് ഇറ്റ്സ് പ്രോപ്പർട്ടീസ്. പ്രോപ്പർട്ടീസ് സച്ച് ആസ് ബ്രൈറ്റ്നസ് ആൻഡ് ഷൈൻ, അതുപോലെ ഹാർഡ്നസ്, കളർ ആൻഡ് ഷേപ്പ് ഓഫ് ദ ക്രിസ്റ്റൽ. അതായത് ഈ മിനറൽസിലുള്ള ക്രിസ്റ്റൽസിൻ്റെ ബ്രൈറ്റ്നസ്സും ഷൈനും അതുപോലെ ഹാർഡ്നസ് കളർ ഷേപ്പ് ഇതെല്ലാം അനുസരിച്ചായിരിക്കും നമ്മൾ മിനറൽസിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഈസ് യൂസസ് ഓഫ് മിനറൽസ്. മിനറൽസ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? മെറ്റൽസ് സച്ച് ആസ് അയൺ, അലൂമിനിയം ആൻഡ് സിങ്ക് ആർ ഒബ്ടെയിൻഡ് ഫ്രം റോക്സ് റിച്ച് ഇൻ ദം. ദീസ് റോക്സ് ആർ കോൾഡ് ഓർസ്. ഓക്കെ, മെറ്റൽസ് ആർ യൂഷ്വലി യൂസ്ഡ് ഫോർ മേക്കിംഗ് യൂട്ടൻസിൽസ് ഫർണിച്ചർ, കാർസ്, ട്രെയിൻ കോച്ച് ആൻഡ് എയറോപ്ലെയിൻസ്. അതായത് മിനറൽസ് യൂസ് ചെയ്യുന്നത് യൂട്ടൻസിൽസ്, ഫർണിച്ചർ, കാറ്, ട്രെയിനിൻ്റെ കോച്ച്, അതുപോലെ തന്നെ എയറോപ്ലെയിൻ, ഇതെല്ലാം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് മിനറൽസ് ഈ മെറ്റൽസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അല്ലെങ്കിൽ മിനറൽസിൻ്റെ യൂസസിനകത്ത് വരുന്നതാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഗോൾഡ്, സിൽവർ, പ്ലാറ്റിനം, ഇതെല്ലാം എന്താണ്? പ്രഷ്യസ് മെറ്റൽസാണ്, വില കൂടിയ മെറ്റൽസാണ്. ദീസ് ആർ യൂസ്ഡ് ഫോർ മേക്കിംഗ് ജൂവലറി. ജൂവലറി നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ കോൾ. കോൾ ഈസ് ആൻ ഇമ്പോർട്ടൻറ്റ് മിനറൽ ഫൗണ്ട് ബിനീത്ത് എർത്ത് സർഫസ്. ഓക്കെ, കോൾ എന്ന് പറയുന്ന മറ്റൊരു ഇമ്പോർട്ടൻറ്റ് മിനറലാണ്. കോൾ ഈസ് ഫോംഡ് ഫ്രം ദ ഡെഡ് പ്ലാന്റ് മാറ്റർ ബറീഡ് അണ്ടർ ദ സോയിൽ. മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുള്ള സസ്യങ്ങളുടെയും അതുപോലെ തന്നെ ജീവികളുടെയൊക്കെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് കോൾ ഉണ്ടാകുന്നത്. വെജിറ്റേഷൻ പുഷ്ഡ് ദ പ്ലാന്റ് മാറ്റർ ഫർദർ ഡൗൺ ആൻഡ് അണ്ടർ ദ എക്സസ് വെയ്റ്റ് ഓഫ് ടോപ്പ് ലെയേഴ്സ് ദീസ് പ്ലാന്റ് മാറ്റർ ചേഞ്ച്ഡ് ഇൻ ടു കോൾ. ഇറ്റ് ഈസ് യൂസ്ഡ് ആസ് എ ഫ്യുവൽ ഫോർ ഹീറ്റിംഗ്, കുക്കിംഗ് ആൻഡ് ജനറേറ്റിംഗ് ഇലക്ട്രിസിറ്റി. ഓക്കെ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എന്താ കോള് യൂസ് ചെയ്യുന്നത്. ഓക്കെ,
So these are all today's topic. You study well. We will meet in the next class. Thank you.